ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആര്യാസ് ലേണിംഗ്. ഇന്ന് ടൈപ്പ് റൈറ്ററിൻ്റെ 19ാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ കീബോർഡാണ് നോക്കുന്നത്. ഓക്കെ, ദ ഫ്രണ്ട് പാർട്ട് ഓഫ് ദി മെഷീൻ വെയർ ആൾ ദ ക്യാരക്ടർ കീസ് ആർ അറേഞ്ച്ഡ് ഈസ് കോൾഡ് കീബോർഡ്. The front part of the machine where all the character keys are arranged is called കീബോർഡ്. ഇപ്പോൾ എന്താണ്, മെഷീൻ്റെ ഫ്രണ്ടിലായിട്ട് കീകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ക്യാരക്ടർ കീകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്, കീബോർഡ് എന്ന് പറയുന്നത്. എന്താണ് യൂണിവേഴ്സൽ കീബോർഡ്? ഇന്ന് കാണപ്പെടുന്ന എല്ലാ ടൈപ്പ് റൈറ്ററുകളിലും ഒരേ രീതിയിലാണ് ക്യാരക്ടർ കീകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ യൂണിവേഴ്സൽ കീബോർഡ് എന്ന് പറയുന്നു. അപ്പോൾ അതായത് അതിൻ്റെ ഓർഡറാണ്, ഏത് ലെറ്റർ കഴിഞ്ഞിട്ടാണ് അടുത്തത്. നമ്മളിപ്പോൾ ASDF അങ്ങനെ നോക്കി നമ്മൾ അടിച്ചു പഠിക്കില്ലേ. അപ്പോൾ അതുപോലെ ഇന്ന് കാണുന്ന രീതിയിലുള്ള എല്ലാ ടൈപ്പ് റൈറ്ററുകളിലും ഒരേ രീതിയിലാണ് ക്യാരക്ടർ കീകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെയാണ് യൂണിവേഴ്സൽ കീബോർഡ് എന്ന് പറയുന്നത്. രണ്ട് തരത്തിലുള്ള കീബോർഡാണുള്ളത്, യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡും ഐഡിയൽ കീബോർഡും. യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡ്, ഐഡിയൽ കീബോർഡ്. ദ കോമൺ കീബോർഡ് അഡോപ്റ്റഡ് ഫോർ ആൾ സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ ഈസ് കാൾഡ് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡ്. The common keyboard adopted for all standard typewriter is called universal standard keyboard. ഐഡിയൽ കീബോർഡ് ഈസ് നോട്ട് യൂസിങ് നൗ. എന്ത് ചെയ്യുന്നില്ല, ഐഡിയൽ കീബോർഡ് ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഗിവിങ് ഈക്വൽ വർക്ക് ടു ഫിംഗേഴ്സ് ഓഫ് ബോത്ത് ഹാൻഡ്സ് ആൻഡ് അക്കോർഡിംഗ് ടു ദി സ്ട്രെങ്ത് ഓഫ് ദ ഫിംഗേഴ്സ് ഈസ് കാൾഡ് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് അറേഞ്ച്മെൻറ്റ്. എന്താണ്, ഗിവിങ് ഈക്വൽ വർക്ക് ടു ഫിംഗേഴ്സ് ഓഫ് ബോത്ത് ഹാൻഡ്സ് ആൻഡ് അക്കോർഡിംഗ് ടു ദ സ്ട്രെങ്ത് ഓഫ് ദ ഫിംഗേഴ്സ് ഈസ് കോൾഡ് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് അറേഞ്ച്മെൻറ്റ്. അതായത് നമ്മുടെ വിരലിൻ്റെ സ്ട്രെങ്തിനനുസരിച്ച് എന്താണ്, ഓരോ ഫിംഗറിനും ഏത് ലെറ്ററാണ് കൊടുക്കുക, എത്രത്തോളം ഡിസ്റ്റൻസിലാണ് ഓരോ ലെറ്ററും വരുന്നത്, അതിനനുസരിച്ചിട്ടാണ് ഓരോ ഫിംഗറിനും വേണ്ടുന്ന ക്യാരക്ടർ ഏതാണെന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ അറേഞ്ച്മെൻറ്റിനെയാണ് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഐഡിയൽ keyboard is not used now. Giving equal work to fingers of both hands and according to the strength of the fingers is called universal standard arrangement. Okay. Frequently occurring letters are fixed in the middle of keyboard to be operated by strong fingers. Okay, അപ്പോൾ ഫ്രീക്വൻ്റ്ലി യൂസ് ചെയ്യുന്ന ലെറ്റേഴ്സ്, അപ്പോൾ അതിന് എക്സാമ്പിൾ ഏതൊക്കെയാണ്, ERL ഇതൊക്കെ എവിടെയാണ്, കീബോർഡിൻ്റെ മിഡിലായിട്ടാണ്. സ്ട്രോങ് ഫിംഗേഴ്സ് യൂസ് ചെയ്യുന്നത് എവിടെയാണ്, ഈ മിഡിൽ ഓഫ് ദി കീബോർഡിലാണ്. ഓക്കെ, അപ്പോൾ ഫ്രീക്വൻ്റ്ലി ഒക്കറിങ് ലെറ്റേഴ്സ് എല്ലാം മിഡിൽ ഓഫ് ദി കീബോർഡിലാണ്. സ്ട്രോങ് ഫിംഗേഴ്സ് യൂസ് ചെയ്യാൻ കണക്കിനാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അക്കോർഡിംഗ് ടു ദ സ്ട്രെങ്ത് ഓഫ് ദ ഫിംഗേഴ്സ് ദ അതർ ലെറ്റേഴ്സ് ആർ അറേഞ്ച്ഡ് ഇൻ ദി കീബോർഡ്. ഓക്കെ, അപ്പോൾ ബാക്കി അതായത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ വിരലുകൾ എത്താൻ കണക്കിനുള്ള, അല്ലെങ്കിൽ എത്ര സ്ട്രോങ്ങിലാണോ ഓരോന്ന് പ്രസ് ചെയ്യേണ്ടത് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഓരോ ക്യാരക്ടറും കീബോർഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. There are 44 character keys for ഹാൽഡ ആൻഡ് റെമിങ്ടൺ. അപ്പോൾ ഹാൽഡയിലും റെമിങ്ടണിലും 44 ക്യാരക്ടറാണ് കീബോർഡിലുള്ളത്. എന്നാൽ ഫാസിറ്റിലാണെങ്കിലോ 45 കീസ് ഉണ്ട്. അപ്പോൾ ഹാൽഡയിലും റെമിങ്ടണിലും 44 ക്യാരക്ടർ കീസ് ഉണ്ട്, ഫാസിറ്റിൽ 45 കീ ഉണ്ട്. ഓരോ ക്യാരക്ടർ കീയിലും 2 അക്ഷരം വീതമുണ്ട്. ഓക്കെ, the keys making impression on the paper while typing are called character keys. അപ്പോൾ എന്താണ് ക്യാരക്ടർ കീസ്? നമ്മൾ കീ പ്രസ് ചെയ്യുമ്പോഴേക്കും പേപ്പറിൽ ഒരു ഇംപ്രഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം, ക്യാരക്ടർ കീസ് എന്ന് പറയാം. the keys making impression on the paper while typing are called character keys. ഓക്കെ, അപ്പോൾ നമ്മൾ ടൈപ്പ് റൈറ്റർ കീബോർഡ് 2 തരത്തിൽ പറഞ്ഞു, യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡും ഐഡിയൽ കീബോർഡും. ദ കോമൺ കീബോർഡ് അഡാപ്റ്റഡ് ഫോർ ആൾ സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്റർ ഈസ് കോൾഡ് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡ്. ഐഡിയൽ കീബോർഡ് എന്ത് ചെയ്യുന്നില്ല, ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഗിവിങ് ഈക്വൽ വർക്ക് ടു ഫിംഗേഴ്സ് ഓഫ് ബോത്ത് ഹാൻഡ്സ് ആൻഡ് അക്കോർഡിംഗ് ടു ദ സ്ട്രെങ്ത് ഓഫ് ദ ഫിംഗേഴ്സ് ഈസ് കാൾഡ് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് അറേഞ്ച്മെൻറ്റ്. Frequently occurring letters are fixed in the middle of keyboard to be operated by strong fingers. ERL. Okay. According to the strength of the fingers, the other letters are arranged in the keyboard. There are 44 character key for Halda and Remington and 45 keys in Facet. ഓരോ ക്യാരക്ടർ കീയിലും 2 അക്ഷരം വീതമുണ്ട്.
The keys making impression on the paper while typing are called character keys. ഓക്കെ, അപ്പോൾ കീബോർഡ് മൊത്തം പറഞ്ഞിട്ടില്ല, കുറച്ചേ ആയിട്ടുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഞാൻ ഫോട്ടോ ഇടുന്നില്ല, ജസ്റ്റ് നിങ്ങൾ കേട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഇത് ഞാൻ ടോപ്പിക്ക് ബേസിലല്ല, മൊത്തത്തിൽ കുറച്ച് ക്വസ്റ്റ്യൻ വന്നത് ജസ്റ്റ് വായിച്ച് പോവുകയാണ്, നിങ്ങളൊന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ലുക്കിംഗ് അറ്റ് ദ കീസ് വൈൽ ടൈപ്പിംഗ് ഈസ് കോൾഡ്. ലുക്കിംഗ് അറ്റ് ദ കീസ് വൈൽ ടൈപ്പിംഗ് ഈസ് കോൾഡ് സൈറ്റ് മെത്തേഡ്. ഓക്കെ, അതായത് കീയിൽ നോക്കി നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിന് എന്ത് പറയും? സൈറ്റ് മെത്തേഡ് എന്ന് പറയും. ഓക്കെ, ഇപ്പോൾ ടച്ച് മെത്തേഡും സൈറ്റ് മെത്തേഡും ഉണ്ട്. നമ്മൾ നോക്കാതെ ടൈപ്പ് ചെയ്ത് പോകുന്നതാണ് ടച്ച് മെത്തേഡ്. നമ്മൾ കീസിൽ നോക്കി നോക്കി എന്ത് ചെയ്താൽ ടൈപ്പ് ചെയ്യുന്നതാണ് സൈറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ലുക്കിംഗ് അറ്റ് ദ കീസ് വൈൽ ടൈപ്പിംഗ് ഈസ് കോൾഡ് സൈറ്റ് മെത്തേഡ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ദ ക്യൂർട്ടി കീബോർഡ് ടൈപ്പ്റൈറ്റർ വാസ് ഇൻവെൻറ്റഡ് ബൈ. ക്യൂർട്ടി കീബോർഡ് ടൈപ്പ്റൈറ്റർ വാസ് ഇൻവെൻറ്റഡ് ബൈ ആരാണ്? ക്രിസ്റ്റഫർ ലതാം ഷോൾസ്. ക്യൂർട്ടി കീബോർഡ് ടൈപ്പ്റൈറ്റർ ഇൻവെൻറ്റ് ചെയ്ത ആരാണ്? ക്രിസ്റ്റഫർ ലതാം ഷോൾസ്. വാട്ട് ഈസ് ദ ഡിഗ്രി സൈസ് ഓഫ് എ പോളിസി ടൈപ്പ് ക്യാരേജ് ടൈപ്പ്റൈറ്റർ? വാട്ട് ഈസ് ദ ഡിഗ്രി സൈസ് ഓഫ് എ പോളിസി ടൈപ്പ് ക്യാരേജ് ടൈപ്പ്റൈറ്റർ? പോളിസി ടൈപ്പ് എത്ര ഡിഗ്രിയാണ്? 180 ഡിഗ്രിയാണ്. ഓക്കെ, നമ്മൾ അതൊക്കെ എടുക്കാം. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യനിൽ കണ്ടപ്പോൾ വായിച്ചതേ ഉള്ളൂ. വാട്ട് ഈസ് ദ ഡിഗ്രി സൈസ് ഓഫ് എ പോളിസി ടൈപ്പ് ക്യാരേജ് ടൈപ്പ്റൈറ്റർ? പോളിസി ടൈപ്പിൻ്റെ ഡിഗ്രി എത്രയെന്നാണ്. ഓക്കെ, അത് 180 ഡിഗ്രിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ മെത്തേഡ് ഓഫ് ബ്രിങ്ങിങ് ക്യാരേജ് ഇൻ ടു ലെഫ്റ്റ് സൈഡ്. അപ്പോൾ വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ മെത്തേഡാണ്. നോട്ട് എ മെത്തേഡ് ഓഫ് ബ്രിങ്ങിങ് ക്യാരേജ് ഇൻ ടു ലെഫ്റ്റ് സൈഡ്. ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോവാത്തത് ഏതെന്നാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് വന്നിട്ട് പ്രസ് ബാക്ക് സ്പേസർ, പ്രസ് ടാബുലേറ്റർ കീ, പ്രസ് ടാബുലേറ്റർ ബാർ, പ്രസ് സ്പേസ് ബാർ. ഓക്കെ, അപ്പോൾ ടാബുലേറ്റർ കീ, ടാബുലേറ്റർ ബാർ, ബാക്ക് സ്പേസർ, സ്പേസ് ബാർ. അപ്പോൾ ഏതാണ് ആൻസർ ഇതിൽ? ബാക്ക് സ്പേസറാണ്. ഓക്കെ, നെക്സ്റ്റ്, അപ്പർ പോർഷൻ ഓഫ് ദ ടൈപ്പ്റൈറ്റർ വിച്ച് മൂവ്സ് വൈൽ ടൈപ്പിംഗ് ഈസ് കോൾഡ്. ഏതാണ്? ക്യാരേജ് ആണ്. ദ അപ്പർ പോർഷൻ ഓഫ് ദ ടൈപ്പ്റൈറ്റർ വിച്ച് മൂവ്സ് വൈൽ ടൈപ്പിംഗ് ഈസ് കോൾഡ് ക്യാരേജ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൗ മെനി ഡോഗ്സ് ഇൻ എ ഡോഗ് ബ്ലോക്ക് ഓഫ് എ ടൈപ്പ്റൈറ്റർ? എത്രയാണ്? നമ്മൾ പറഞ്ഞല്ലേ, ഡോഗ് ബ്ലോക്ക് പറഞ്ഞ് 2 എണ്ണമാണ്. ഹൗ മെനി ഡോഗ്സ് ഇൻ എ ഡോഗ് ബ്ലോക്ക് ഓഫ് എ ടൈപ്പ്റൈറ്റർ? 2 എണ്ണമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് സീൻ ഇൻ റോക്കർ മെക്കാനിസം? ഇപ്പോൾ നമ്മൾ റോക്കർ മെക്കാനിസം പറഞ്ഞു. താഴെ പറയുന്ന 4 ഓപ്ഷനിൽ റോക്കർ മെക്കാനിസത്തിൽ ഇല്ലാത്തത് ഏതെന്നാണ്. ഓക്കെ, ലൂസ് ഡോഗ്, വേ റോഡ്, എസ്കേപ്പ്മെൻറ്റ് വീല്, പിനിയൻ വീല്. ലൂസ് ഡോഗ്, വേ റോഡ്, എസ്കേപ്പ്മെൻറ്റ് വീല്, പിനിയൻ വീല്. ഏതാണ്? വേ റോഡാണ്. ഓക്കെ, ഇല്ലാത്തത് ഏതെന്നാണ്. അപ്പോൾ ഏതൊക്കെയാണുള്ളത്? ലൂസ് ഡോഗ്, എസ്കേപ്പ്മെൻറ്റ് വീല്, പിനിയൻ വീല്. പിന്നെ ഏതാ ഒരെണ്ണം കൂടി ഉള്ളത്? ഏതാണ്? റിജിഡ് ഡോഗ് ആണ്. ഓക്കെ, ലൂസ് ഡോഗ്, റിജിഡ് ഡോഗ്, എസ്കേപ്പ്മെൻറ്റ് വീല്, പിനിയൻ വീല്. ഇങ്ങനെ 4 എണ്ണമാണ് എവിടെയുള്ളത്? റോക്കർ മെക്കാനിസത്തിലുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ആർ ദ ഗൈഡ് കീസ്? ഗൈഡ് കീസ് ഏതൊക്കെയെന്നാണ്. ഓക്കെ, ഗൈഡ് കീസ് എയും സെമിക്കോളനുമാണ്. എയും സെമിക്കോളനുമാണ് ഗൈഡ് കീസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹോം കീസ് ഇൻ ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്റർ. ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്ററിലെ ഹോം കീസ് ഏതൊക്കെയെന്നാണ്. ഏതൊക്കെയാണ്? ASDFും സെമിക്കോളൻ LKJയും. ഓക്കെ, ASDFും സെമിക്കോളൻ LKJയും ആണ് ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്ററിലെ ഹോം കീസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ കീസ് മേക്കിംഗ് ഇംപ്രഷൻ ഓൺ ദി പേപ്പർ ആർ കാൾഡ്. എന്താണ്? ഞാനിപ്പോൾ ലാസ്റ്റ് പറഞ്ഞ ചോദ്യമായിരുന്നു, നമ്മുടെ നോട്ടിൽ ലാസ്റ്റ് പറഞ്ഞ ചോദ്യമാണിത്. ക്യാരക്ടർ കീസാണ്. ദ കീസ് മേക്കിംഗ് ഇംപ്രഷൻ ഓൺ ദി പേപ്പർ ആർ കാൾഡ് ക്യാരക്ടർ കീസ്. ഓക്കെ, നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൂടി. ദി ഇൻവെൻറ്റർ ഓഫ് കാർബൺ പേപ്പർ. കാർബൺ പേപ്പറിൻ്റെ ഇൻവെൻറ്റർ ആരാണ്? പെല്ലഗ്രിനോ ടറി. പെല്ലഗ്രിനോ ടറി. ദ ഇൻവെൻറ്റർ ഓഫ് കാർബൺ പേപ്പർ പെല്ലഗ്രിനോ ടറി. ഓക്കെ, ജസ്റ്റ് ഞാൻ ടൈപ്പ്റൈറ്റർ എന്ന മൊത്തത്തിലുള്ള ടോപ്പിക്കിൽ നിന്നുള്ള ഒരു 10-11 ക്വസ്റ്റ്യനാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കേട്ട് പോവുക, അല്ലെങ്കിൽ ഒന്ന് നോട്ട് ചെയ്തൊന്ന് പഠിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കണം. ഓക്കെ, താങ്ക് യു.